കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സമകാലീന പ്രശ്നങ്ങളോടുള്ള ശക്തമായ പ്രതികരണങ്ങളാണ് കവിതകൾ. സമൂഹത്തിൻ്റെ കാപട്യവും പ്രശ്നങ്ങളും മനസ്സിലാക്കി നന്മയും സ്നേഹവും ഐക്യവുമാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്ന സാമൂഹിക പരിഷ്കർത്താക്കളാണ് കവികൾ. പരിമിതമായ പദങ്ങൾ കൊണ്ട് പരമാവധി കാര്യങ്ങൾ ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ കവിക്ക് കഴിയുന്നു. ജീവിതവും സാഹിത്യവും പരിവർത്തനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖപൂർണവും ദുരിതപൂർണവുമായ ജീവിതത്തിന് ആശ്വാസവും ആനന്ദവും നൽകുന്നതാണ് കലയും സാഹിത്യവും. സമൂഹത്തിൻ്റെ വൈരൂപ്യങ്ങൾ തുറന്നു കാട്ടി നേരിൻ്റെ വഴി കാട്ടിത്തരുന്നവരാണ് കവികൾ. മാനുഷിക മൂല്യങ്ങളും മാനവികതയും നശിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക സമൂഹത്തിൽ ഒരുമയുടെയും ഐക്യത്തിൻ്റെയും സഹാനുഭൂതിയുടെയും സ്നേഹപ്രപഞ്ചം തീർക്കാൻ കവികൾക്ക് കഴിയുന്നു. എഴുത്തുകാരിയും അധ്യാപികയുമായ ശ്രീമതി അനിത ശരത്തിൻ്റെ കവിതകളാണ് ഇന്നത്തെ കവിതാരാമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കവിത സുഖമായിരിക്കട്ടെ. അനാഥത്വം പേറുന്ന വന്ധ്യ വയോജനങ്ങൾ സമൂഹത്തിന് നേരെ ചോദ്യചിഹ്നങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. കവിതയിലേക്ക് കടക്കട്ടെ. സുഖമായിരിക്കട്ടെ. ഇവിടെ സുഖമാണെനിക്കും, ഇവർ എൻ്റെ സുഖവും സുഖക്കേടും പകുക്കും കൂട്ടാളർക്കും. ഇവിടെ സുഖം തന്നെ ഈ സന്ധ്യാസദനത്തിൽ, ഉയിരിൽ ഉണർവായി സ്വപ്നങ്ങളിരിക്കുമ്പോൾ. ഇവിടെ സുഖമാണെനിക്കും, ഇവർ എൻ്റെ സുഖവും സുഖക്കേടും പകുക്കും കൂട്ടാളർക്കും. ഇവിടെ സുഖം തന്നെ ഈ സന്ധ്യാസദനത്തിൽ, ഉയിരിൽ ഉണർവായി സ്വപ്നങ്ങളിരിക്കുമ്പോൾ. സുന്ദരസൂനം ചുറ്റും നിറഞ്ഞു നിൽക്കും മുറ്റം, സുസ്മിതം സ്നേഹം തൂകും നല്ലയൽപ്പക്കം പോലെ. വാതായനങ്ങൾ ഞാൻ തുറക്കും നേരത്തെന്നെ കാത്തുകാത്തിരിക്കുന്നു പൂവള്ളി തലപ്പുകൾ. എത്തി നോക്കിയിട്ടവ ചോദിക്കും രാഗാർദ്രമായി, അച്ഛനോടെങ്ങൾക്കെത്ര ഇഷ്ടമെന്നറിയുമോ? ഇല്ലാത്ത പിണക്കവും വഴക്കും ശേഷിപ്പിക്കും, തെല്ലതിൻ പരിഭവം കൺകളിൽ ദ്യോതിപ്പിക്കും. പുത്രിമാർ പ്രിയപ്പെട്ടോർ കാണിക്കും കുറുമ്പുപോൽ, വള്ളികൾ കൈകൾ പോലെ കഴുത്തിൽ പിണച്ചിടും. മച്ചിലെ പങ്കക്കാറ്റിൻ ഒച്ചയോ സ്നേഹക്കടൽ ഒക്കെയും ഉള്ളിൽ കൂട്ടി വച്ചൊരു പുത്രൻ്റെ പോൽ. കൃത്യമായി തൈലക്കൂട്ടും കുഴമ്പും പുരട്ടുവാൻ കൃത്രിമ ശൗര്യം കാട്ടി കൺകളാൽ പേടിപ്പിക്കും. ഉയരെ നക്ഷത്രങ്ങൾ തിളങ്ങും ശിരസ്സുകൾ കുനിച്ചു നിൽക്കും ദൂരെ ശാന്തമാം നിശീഥത്തിൽ. ഉയർന്ന സ്ഥാനത്തെത്തി അഭിമാനത്താൽ സ്വന്തം ഗുരുവേ സ്മരണയിൽ നമിച്ചു നിൽക്കും പോലെ. പുതപ്പോ പങ്കാളി പോൽ തണുപ്പിൽ പൊതിഞ്ഞെന്നെ ഉറങ്ങാൻ ചെവികളിൽ പ്രണയം പുലമ്പിടും. ഇവിടെ സുഖം തന്നെ ഈ സന്ധ്യാസദനത്തിൽ, ഉയിരിൽ ഉണർവായി സ്വപ്നങ്ങളിരിക്കുമ്പോൾ. ഇവിടെ ഇളം കാറ്റും കഴിഞ്ഞ കാലം ചൊല്ലും, കൊടിയ കാറ്റും ഇന്നും എന്നുമെൻ ചങ്ങാതിമാർ. ഓർമ്മകൾ ഓടാമ്പലും ഇളക്കി മുറ്റത്തെന്നെ ഓടിക്കാൻ കൂടെ കൂടും കുരുവി കുഞ്ഞിക്കൂട്ടം. ഇവിടെ ഇളം കാറ്റും കഴിഞ്ഞ കാലം ചൊല്ലും, കൊടിയ കാറ്റും ഇന്നും എന്നുമെൻ ചങ്ങാതിമാർ.
ഓർമ്മകൾ ഓടാമ്പലും ഇളക്കി മുറ്റത്തെന്നെ ഓടിക്കാൻ കൂടെ കൂടും കുരുവി കുഞ്ഞിക്കൂട്ടം. അരുമക്കിടാങ്ങളിൻ ചിരിയോർത്തകക്കാമ്പിൽ അമൃതം നിറയുമ്പോൾ മരണം പിണങ്ങുന്നു. അരുമക്കിടാങ്ങളിൻ ചിരിയോർത്തകക്കാമ്പിൽ അമൃതം നിറയുമ്പോൾ മരണം പിണങ്ങുന്നു. അകലെ പടിഞ്ഞാറൻ അതിരിൽ കതിരവൻ അണയും നേരത്തെന്നിൽ ഉദയം തുടങ്ങുന്നു. അകലെ പടിഞ്ഞാറൻ അതിരിൽ കതിരവൻ അണയും നേരത്തെന്നിൽ ഉദയം തുടങ്ങുന്നു. ഇവിടെ സുഖം തന്നെ ഈ വൃദ്ധസദനത്തിൽ, ഉയിരിൽ ഉണർവായി സ്വപ്നങ്ങൾ ജ്വലിക്കുമ്പോൾ. ഇവിടെ സുഖം തന്നെ ഈ വൃദ്ധസദനത്തിൽ, ഉയിരിൽ ഉണർവായി സ്വപ്നങ്ങൾ ജ്വലിക്കുമ്പോൾ. കവിത ഊർമിള. രാമായണ വീഥിയിൽ വാടിത്തളർന്നു നിന്ന ഉഷമലരിയാണ് ഊർമിള. കാട്ടിൽ പതിയെ അനുഗമിക്കാൻ കഴിയാതെ 14 വർഷം നീറി ജീവിച്ച ഉമിത്തിയാണ് ഊർമിള. കവിതയിലേക്ക് ഊർമിള. ത്രേതായുഗത്തിൻ്റെ ഗാഥകൾ പാടുമ്പോൾ തേങ്ങലായി കണ്ഠം തളർത്തുന്നു ഊർമിള. രാമായണ വീഥി പങ്കിട്ട ലക്ഷ്മണ യാത്രയിൽ മംഗളം നേർന്ന പതിവ്രത. ത്രേതായുഗത്തിൻ്റെ ഗാഥകൾ പാടുമ്പോൾ തേങ്ങലായി കണ്ഠം തളർത്തുന്നു ഊർമിള. രാമായണ വീഥി പങ്കിട്ട ലക്ഷ്മണ യാത്രയിൽ മംഗളം നേർന്ന പതിവ്രത. ആശോകരാഗിണി തീർത്ത പ്രവാഹത്തിൽ ഓളങ്ങളുള്ളിൽ പ്രകമ്പനം തീർക്കുന്നു. നെഞ്ചിൻ നെരിപ്പോടിലിന്നും എരിയുന്ന ചെന്തിക്കതിരുപോൽ സങ്കടം നിൻ കഥ. ആശോകരാഗിണി തീർത്ത പ്രവാഹത്തിൽ ഓളങ്ങളുള്ളിൽ പ്രകമ്പനം തീർക്കുന്നു. നെഞ്ചിൻ നെരിപ്പോടിലിന്നും എരിയുന്ന ചെന്തിക്കതിരുപോൽ സങ്കടം നിൻ കഥ. ജാനകി എന്നു വിളിക്കപ്പെടാൻ ജന്മഭാഗ്യങ്ങളില്ലാതെ പോയവൾ നിർമ്മല. വൈദേഹി എന്നും വിളിച്ചില്ല ജീവന്റെ വൈകിയ വേളയിൽ പോലും ഒരു നരൻ. ജാനകി എന്നു വിളിക്കപ്പെടാൻ ജന്മഭാഗ്യങ്ങളില്ലാതെ പോയവൾ നിർമ്മല. വൈദേഹി എന്നും വിളിച്ചില്ല ജീവന്റെ വൈകിയ വേളയിൽ പോലും ഒരു നരൻ. മൈഥിലി എന്നും വിളിപ്പേരു കേട്ടില്ല മിഥില മഹാരാജ്യ കന്യക സുന്ദരി. ജ്ഞാനി സുചിത്ര കലാകാരി ത്യാഗിയ നാട്യങ്ങളേതേതുമില്ല കുടുംബിനി. ഭർതൃപാദങ്ങളെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചു ഭഗ്നമാമൃത്തത്തിൽ നോവേറ്റുവാങ്ങിയോൾ. ചിത്രകൂടത്തിലെ ആശ്രമത്തിൽ പതി ചിത്തം തളർത്താതെ ദൂരെയായി നിന്നവൾ. ഭർതൃപാദങ്ങളെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചു ഭഗ്നമാമൃത്തത്തിൽ നോവേറ്റുവാങ്ങിയോൾ. ചിത്രകൂടത്തിലെ ആശ്രമത്തിൽ പതി ചിത്തം തളർത്താതെ ദൂരെയായി നിന്നവൾ. ശുശ്രൂഷയ്ക്കായി 14 വത്സരം ശോകം സ്മിതത്തിൽ പൊതിഞ്ഞു സൂക്ഷിച്ചവൾ. ഉള്ളിൻ്റെ ചില്ലയിൽ പൂത്ത പൂവൊക്കെയും നുള്ളിക്കൊരുത്തൊരു മാലയായി കാത്തവൾ. ശുശ്രൂഷയ്ക്കായി 7 വത്സരം ശോകം സ്മിതത്തിൽ പൊതിഞ്ഞു സൂക്ഷിച്ചവൾ. ഉള്ളിൻ്റെ ചില്ലയിൽ പൂത്ത പൂവൊക്കെയും നുള്ളിക്കൊരുത്തൊരു മാലയായി കാത്തവൾ. വർണ്ണങ്ങൾ നിന്നുടെ ജീവിത ചിത്രത്തിൽ വർണ്ണനാതീതമായാളിപ്പടരട്ടെ. രാഗങ്ങൾ നിൻ ജീവഗാനത്തിൻ ധാരയിൽ
രാഗാർദ്രഭാവങ്ങൾ അലിയിച്ചു ചേർക്കട്ടെ. മന്ദാനിലൻ നിന്റെ അന്തരംഗത്തിലെ മൗനാനുഭൂതികൾക്കാശ്വാസമേകട്ടെ. സായന്തനങ്ങൾ നിൻ ജന്മസൗഭാഗ്യത്തെ സാർത്ഥകമാക്കുവാൻ സാക്ഷിയായി നിൽക്കട്ടെ. മന്ദാനിലൻ നിന്റെ അന്തരംഗത്തിലെ മൗനാനുഭൂതികൾക്കാശ്വാസമേകട്ടെ. സായന്തനങ്ങൾ നിൻ ജന്മസൗഭാഗ്യത്തെ സാർത്ഥകമാക്കുവാൻ സാക്ഷിയായി നിൽക്കട്ടെ. കനലുകൾ. പെൺകുട്ടികൾ ഇപ്പോൾ അമ്മമാരുടെ നെഞ്ചുരുക്കുന്ന കനലുകളാണ്. ഇത് അപമാനിക്കപ്പെട്ട് മരണം കവർന്ന അരുമ മകളുടെ മരണത്തിൽ വിലപിക്കുന്ന ഒരമ്മ. കനലുകൾ. കണ്ണടച്ചില്ല ഇന്നലെ ഒട്ടുമെൻ കണ്ണിൻ കണ്ണേ കിടന്നു ഞാനങ്ങനെ. കഞ്ഞി തൊട്ടില്ല ഇന്നലെ ഓമലെ കണ്ണുനീരുപ്പു മാത്രം രുചിച്ചു ഞാൻ. കണ്ണുനീരുപ്പു മാത്രം രുചിച്ചു ഞാൻ. കണ്ണടച്ചില്ല ഇന്നലെ ഒട്ടുമെൻ കണ്ണിൻ കണ്ണേ കിടന്നു ഞാനങ്ങനെ. കഞ്ഞി തൊട്ടില്ല ഇന്നലെ ഓമലെ കണ്ണുനീരുപ്പു മാത്രം രുചിച്ചു ഞാൻ. കണ്ണുനീരുപ്പു മാത്രം രുചിച്ചു ഞാൻ. കല്ലുപാകിയ പാതയിൽ വന്നിഴൽ കൊമ്പും പല്ലുമായി കാത്തു കിടന്നുവോ. അന്തമില്ലാതെ ആധികൾ കൂട്ടമായി ചിന്തിയാർക്കുവാൻ പാത്തു പതുങ്ങിയോ. ചിന്തിയാർക്കുവാൻ പാത്തു പതുങ്ങിയോ. കല്ലുപാകിയ പാതയിൽ വന്നിഴൽ കൊമ്പും പല്ലുമായി കാത്തു കിടന്നുവോ. അന്തമില്ലാതെ ആധികൾ കൂട്ടമായി ചിന്തിയാർക്കുവാൻ പാത്തു പതുങ്ങിയോ. ചിന്തിയാർക്കുവാൻ പാത്തു പതുങ്ങിയോ. കാറ്റിൽ തീക്കനൽ കൂനകൾ നാളമായി ആർത്തിരമ്പുന്നു ആകെ വിഴുങ്ങുവാൻ. ആവനാഴിയിലമ്പുകൾ കൂട്ടുന്നു എൻ്റെ നെഞ്ചകത്താഞ്ഞു തറയ്ക്കുവാൻ. എൻ്റെ നെഞ്ചകത്താഞ്ഞു തറയ്ക്കുവാൻ. കാറ്റിൽ തീക്കനൽ കൂനകൾ നാളമായി ആർത്തിരമ്പുന്നു ആരെ വിഴുങ്ങുവാൻ. ആവനാഴിയിലമ്പുകൾ കൂട്ടുന്നു എൻ്റെ നെഞ്ചകത്താഞ്ഞു തറയ്ക്കുവാൻ. എൻ്റെ നെഞ്ചകത്താഞ്ഞു തറയ്ക്കുവാൻ. എൻ്റെ സ്വപ്നത്തിനൊന്നും വിടരുവാൻ ഇല്ല തന്നില്ല ചില്ലകളൊന്നും നീ. എൻ്റെ മാനസ പക്ഷിക്കു കൂടുവാൻ കുഞ്ഞു കൂടൊന്നു കെട്ടാൻ കനിഞ്ഞില്ല. കുഞ്ഞു കൂടൊന്നു കെട്ടാൻ കനിഞ്ഞില്ല. എൻ്റെ സ്വപ്നത്തിനൊന്നും വിടരുവാൻ ഇല്ല തന്നില്ല ചില്ലകളൊന്നും നീ. എൻ്റെ മാനസ പക്ഷിക്കു കൂടുവാൻ കുഞ്ഞു കൂടൊന്നു കെട്ടാൻ കനിഞ്ഞില്ല. കുഞ്ഞു കൂടൊന്നു കെട്ടാൻ കനിഞ്ഞില്ല. എൻ്റെ വാസന്തവാടി കരിക്കുവാൻ നിന്റെ ഓർമ്മയാം തീക്കാറ്റടിക്കുന്നു. ആധിയെല്ലാം ഒരുമിച്ചു വന്നെൻ്റെ ചാരെ ചാരമായി കൂടിക്കിടക്കുന്നു. ചാരെ ചാരമായി കൂടിക്കിടക്കുന്നു. എൻ്റെ വാസന്തവാടി കരിക്കുവാൻ നിന്റെ ഓർമ്മയാം തീക്കാറ്റടിക്കുന്നു. ചങ്കുകത്തിയമർന്ന കിനാവുകൾ ചിന്തയായി കൂടെ കൂടി തളർത്തുന്നു. ചിന്തയായി കൂടെ കൂടി തളർത്തുന്നു. ഓർമ്മകളിലെ ചാറ്റൽ മഴയത്ത് ഓമലേ നീയൻ ചാരെ കുടയായി. സൂര്യവെട്ടം കടുത്തൊ
താങ്ങു നൽകാൻ തണൽ മരമായി നീ, താങ്ങു നൽകാൻ തണൽ മരമായി നീ. ഓർമ്മകളിലെ ചാറ്റൽ മഴയത്ത് ഓമനെ നീയൻ ചാരെ കുടയായി. സൂര്യവെട്ടം കടുത്തൊരു നേരത്ത് താങ്ങു നൽകാൻ തണൽ മരമായി നീ, താങ്ങു നൽകാൻ തണൽ മരമായി നീ. ചൊല്ലുവാനാഞ്ഞ വാക്കുകൾ ക്രൂരമായി പുഞ്ചിരിക്കുന്നു, കണ്ഠം ഞെരിക്കുന്നു. കണ്ണുകൾ പോലും അന്യമായി ചൊല്ലുന്നു, ഇല്ല വാർക്കുവാൻ കണ്ണുനീർത്തുള്ളികൾ, ഇല്ല വാർക്കുവാൻ കണ്ണുനീർത്തുള്ളികൾ. ചൊല്ലുവാനാഞ്ഞ വാക്കുകൾ ക്രൂരമായി പുഞ്ചിരിക്കുന്നു, കണ്ഠം ഞെരിക്കുന്നു. കണ്ണുകൾ പോലും അന്യമായി ചൊല്ലുന്നു, ഇല്ല വാർക്കുവാൻ കണ്ണുനീർത്തുള്ളികൾ, ഇല്ല വാർക്കുവാൻ കണ്ണുനീർത്തുള്ളികൾ. എൻ്റെ മാനസ തീരത്തിനിയൊരു കൊന്ന പോലും തളിർക്കില്ല പൂക്കുവാൻ. എങ്കിലും ഞാൻ ഉറയ്ക്കുന്നു പന്തമായി വെട്ടമേകാനിരുട്ടിൻ്റെ പുത്രന്, വെട്ടമേകാനിരുട്ടിൻ്റെ പുത്രന്. കണ്ണടച്ചില്ല ഇന്നലെ ഒട്ടുമെൻ കണ്ണിൻ കണ്ണേ കിടന്നു ഞാനങ്ങനെ. കഞ്ഞി തൊട്ടില്ല ഇന്നലെ ഓമലെ, കണ്ണുനീരുപ്പു മാത്രം രുചിച്ചു ഞാൻ, കണ്ണുനീരുപ്പു മാത്രം രുചിച്ചു ഞാൻ. കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.